السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ളവരെ, അഷ്റഫ മജ്ലിസിൻ്റെ ഇന്നത്തെ നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫാത്തിഹ ഓതി അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഹദീസിൻ്റെ ക്ലാസ്സുകളും ബാക്കിയുള്ള എന്തെങ്കിലും ജീവിതത്തിൽ ആവശ്യമായ ദിക്റുകളൊക്കെ പറഞ്ഞുകൊണ്ട് ദുആയിലേക്ക് പ്രവേശിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമുക്ക് ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ആമീൻ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് പലപ്പോഴും പല ദിവസങ്ങളിലായി വാട്സപ്പിലും അല്ലാതെയും യൂട്യൂബിലൊക്കെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കൂടി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊന്ന് ഫാത്തിഹയുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിൻ്റെയും ക്ലാസ്സുകളുടെയും ഒരുപാട് മജ്ലിസിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് ആരംഭിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഒരുമിച്ച് തന്നെ സ്ക്രീനിൽ നോക്കി ചൊല്ലാൻ വേണ്ടിയും ഓതാൻ വേണ്ടിയും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. بسم الله الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله
يا حميد يا الله يا محصي يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا غفور يا الله يا رعوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന സ്വീകരിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه وبسيدنا أبي عبيدة رضي الله عنه وبسيدنا أخنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا أنسة رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبست رضي الله عنه وبسيدنا براء رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه
وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا الحارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا خالد رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيعي رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا الربيع رضي الله عنه وبسيدنا رخيلة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا السائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا صبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبت رضي الله عنه وبسيدنا سعد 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 رضي الله عنه
وبسيدنا سعد رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليط رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا صفوان رضي الله عنه وبسيدنا سهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا سويفي رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه عليهم ثناء والهناء وعزة ونور وأضواء تضيء وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عويم رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم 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 رضي الله عنه وبسيدنا عوف رضي الله عنه
وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عائذ رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غنام رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مهجع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا معمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا المقداد رضي الله عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معذذ رضي الله عنه وبسيدنا معذذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه وبسيدنا مالك رضي الله عنه
وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المحرر رضي الله عنه وبسيدنا مليل رضي الله عنه وبسيدنا النضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا النعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه سيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودقة رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي صبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الحيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياه رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي دجانة رضي الله عنه وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سليط رضي الله عنه وبسيدنا أبي حسن رضي الله عنه وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنه وبسيدنا أبي مسعود رضي الله عنهم عليهم سلام والهدايا وبحجته ولا ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى عنهم أن تحفظنا من جميع البلايا والشرور
وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون. إن شاء الله അസ്മാഉൽ ബദർ നമ്മൾ പൂർണ്ണമായും ചൊല്ലി പൂർത്തിയാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. എന്തൊക്കെ ഹലാലായ മുറാദുകൾ വെച്ച് വന്നവരുണ്ടോ എല്ലാ ഹലാലായ മുറാദും ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു റാഹത്താക്കി തരുമാറാകട്ടെ. എല്ലാവിധ അസുഖത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ദുൽമിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും ഏറ്റവും ഉപകാരപ്പെടുന്ന, എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ട, ഇതിന്നാലിന്ന ആള് എന്നൊന്നില്ല. പ്രയാസങ്ങൾ ഉണ്ടാകുന്നവരുണ്ടാകും, ഇല്ല എന്ന് തോന്നുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെയുള്ള ആരാണെങ്കിലും നിർബന്ധമായും ചെല്ലേണ്ട ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ജിന്നിൻ്റെയും പിശാചിൻ്റെയൊക്കെ വലിയ ദുൽമ്, അതിൻ്റെ ബുദ്ധിമുട്ട് ഏൽക്കാതിരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അദ്ദേഹത്തിന് ഈ ജിന്നി പിശാചിൻ്റെ ബുദ്ധിമുട്ട് ഒരിക്കലും ഏൽക്കാറുണ്ടായിരുന്നില്ല. അതിന് കാരണം എന്താണ്? അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം, ഒരു ദിക്ർ. ആ ദിക്ർ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലാറുണ്ട്. ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാ ദിവസവും ഞാൻ രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലാറുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് എന്താ ഉപകാരം? അദ്ദേഹത്തിന് ശൈത്താനീയത്തിൻ്റെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാവാറില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇത് ഞാൻ പറയാനുള്ള കാരണം, നമ്മളൊക്കെ അറിയാതെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും ശൈത്താനീയത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, അതിൻ്റെ ദുൽമ് കൊണ്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് പല ആളുകളും പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിലും അങ്ങനെ ഇല്ലാത്തവരാണെങ്കിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ട് നമുക്ക് വരാതിരിക്കാനും വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരു ദിക്ർ പറയുകയാണ്. ആ ദിക്ർ കൃത്യമായി ഞാൻ പറയുന്നത് പോലെ തന്നെ എഴുതി വെച്ച് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ആമൻതു ബില്ലാഹിൽ അദീം വകഫർതു ബിൽ ജിബ്തി വത്വാഗൂത്ത് വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലംഫിസ്വാമലഹ വല്ലാഹു സമീഉൻ അലീം. വിർദുൽ ലത്തീഫ് നിത്യമായിട്ട് ചൊല്ലുന്ന ആളുകൾക്ക് ഈ ദിക്ർ അറിയുണ്ടാവും അല്ലേ? ആമൻതു ബില്ലാഹിൽ അദീം വകഫർതു ബിൽ ജിബ്തി വത്വാഗൂത്തി വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലംഫിസ്വാമലഹ വല്ലാഹു സമീഉൻ അലീം. ഇതെന്താക്ക? രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലിയാൽ ശൈത്താനിയത്തിൻ്റെയോ ജിന്നിൻ്റെയോ പ്രശ്നങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ രീതിയിലും വലിയ റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ പല ആളുകളുടെയും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാറുണ്ട്. ചില ദിവസങ്ങളിൽ സമയം ഒരുപാട് വൈകുന്നത് കൊണ്ട് തന്നെ പേരൊക്കെ വായിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം ഇത് ചൊല്ലുന്ന ആളുകൾ അവർ നിത്യമായി ചൊല്ലുന്നവരുണ്ടാകാം. ചിലപ്പോൾ ഇതൊക്കെ ഒരുപാട് കേൾക്കാൻ ഒരു മടിയുണ്ടാകും. അതുകൊണ്ടാണ് പേരുകൾ വായിക്കാതെ ഇപ്പോൾ ദുആയിലേക്ക് പെട്ടെന്ന് കിടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ആമീൻ നിങ്ങൾ പറയണം. കാരണം നമ്മുടെ ആമീൻ പ്രതീക്ഷിക്കുന്ന അനവധി ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഈ മജ്‌ലിസ് യൂട്യൂബ് ചാനൽ നോക്കിയാൽ ചിലപ്പോൾ ലൈവായിട്ട് ഒരുപാട് ആളുകൾ കാണുന്നില്ല എങ്കിലും
പിന്നീട് പല ആളുകളും കണ്ടുകൊണ്ട് പല പ്രയാസങ്ങളും എൻ്റെ വാട്സപ്പിലേക്കെല്ലാം അയക്കുന്ന ആളുകളുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദൂരീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയ വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് وتطهرنا بها من جميع السيئات وتغفر لنا جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسي الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وأن أهل بلدنا وبيتنا هذا السم الناقع والداء القامي والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون. اللهم نظر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتر أسرارنا واشعل باعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وأسمنا فيما من بقي من أعمالنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار. റഹ്മാനും റഹീമുമായ അള്ളാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഇന്ന് ഈ അഷ്റഫ മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും എല്ലാവിധ ആപത്തും മുസീബത്തും നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. എല്ലാ ഹലാലായ മുറാദും നീ ഹാസുലാക്കണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കണം അള്ളാഹ്. എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുടെ മനസ്സ് കണ്ണാടി പോലെ കാണാൻ സാധിക്കുന്ന റബ്ബേ, അവരെ മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസുലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജോലിയില്ലാത്തവർക്ക് നല്ല ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികൾ പല ആളുകളും പ്രയാസപ്പെടുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹു ഇവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. ഹലാലായ സമ്പാദ്യം കൊണ്ട് കുടുംബം പോറ്റാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല സ്വാലിഹീങ്ങളെ ഇണകളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, നല്ല മക്കളെ കൊടുക്കണം റഹ്മാനെ. മക്കളില്ലാത്ത ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബെ. നല്ല സ്വാലിഹീങ്ങളായ ഖുർറത്തുൽ ഐനായ മക്കളെ കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് റബ്ബെ ആ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും പ്രസവവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആഫത്തിൽ നിന്നും റബ്ബെ നീ അവരെല്ലാം കാത്തുരക്ഷിച്ച് നല്ല ഖുർറത്തുൽ ഐനായ മക്കളെ കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞവർ റബ്ബെ അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം അള്ളാഹ്. അള്ളാഹു, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ മരണം വരെ അടിയുറച്ച് നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അള്ളാഹ്. ഞങ്ങളെവിടെയും നീ വഴിപിഴപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളെവിടെയും വഴിപിഴച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കല്ല അള്ളാഹ്. അങ്ങനെയുള്ളൊരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന സ്ഥാപനത്തെയും പള്ളികളെയും ദർസുകളെയും സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് അള്ളാഹ്. അവർക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അള്ളാഹ്.
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ഖബർ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം റഹ്മാനെ. ആ മണ്ണറ നീ മണിയറയാക്കണം റഹ്മാനെ. എന്തെങ്കിലും റഹ്മാനും റഹീമായ അള്ളാഹ് അവരെന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അള്ളാഹുവെ എല്ലാം നീ ദൂരീകരിച്ച മണ്ണറ നീ മണിയറയാക്കണം റഹ്മാനെ. അള്ളാഹുവെ ആ ഖബർ നീ സ്വർഗത്തിന്റെ ഭാഗമാക്കണം അല്ലാഹ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോട്ടമുള്ള ഖബറാക്കണം റഹ്മാനെ. അള്ളാഹുവെ റഹ്മാനും റഹീമായ അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിൽ നല്ല സന്തോഷവും സമാധാനവും നൽകണം റഹ്മാനെ. എല്ലാവിധ അസൂയയിൽ നിന്നും ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും കണ്ണവറിൽ നിന്നും സിഹറിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും വിശിഷ്യ ഈ അഷ്റഫ് മജ്ലിസ് സംബന്ധിക്കുന്ന എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. എല്ലാവിധ ദുൽമിൽ നിന്ന് നീ സലാമത്താക്കണം അള്ളാഹുവെ. ആ അപകടത്തിൽ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങൾക്കാരെയും നീ കാലവിപത്തിൽ പെടുത്തല്ല അള്ളാഹ്, അപകടത്തിൽ നീ പെടുത്തല്ല അള്ളാഹ്. ചിന്നിച്ചിതറി മരണപ്പെട്ടു പോകുന്ന അവസ്ഥ നീ ഉണ്ടാക്കല്ല അള്ളാഹ്. അള്ളാഹുവെ റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ. ഞങ്ങളെല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. നീ നൽകിയ എല്ലാ വിഷയത്തിലും, വീടായാലും വാഹനമായാലും ഭാര്യയായാലും മക്കളായാലും ഭർത്താക്കന്മാരായാലും സ്വത്തായാലും കുടുംബമായാലും നീ നൽകിയ എല്ലാ കാര്യത്തിലും അല്ലാഹുവേ വലിയ ബറക്കത്ത് നീ ചെയ്യണം റഹ്മാനെ. ബറക്കത്തില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് റബ്ബേ ഞങ്ങൾക്കെല്ലാം നൽകണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ്, ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാനും യാസീൻ ഓതാനും തഹ്ലീൽ ചൊല്ലാനും നല്ല നല്ല മക്കളെയും ശിഷ്യന്മാരെയും കൂട്ടുകാരെയും പ്രവർത്തകരെയും നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണം അല്ലാഹുവേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം റഹ്മാനെ. ആഖിബത്ത് മോശമായി മരിച്ചവരെ ഉൾപ്പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ ഫാത്തിഹയുടെയും ഫാത്തിഹയ്ക്ക് വേണ്ടി വിളിച്ച ഒരുപാട് മഹാന്മാരുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട്, ഹദീസിന്റെയും ഞങ്ങളുടെ പാഠങ്ങളെയും ഞങ്ങൾ പഠിച്ച വിഷയങ്ങളെയും മുസന്നിഫീങ്ങളെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണം അല്ലാഹ്. നീ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റെങ്ങോട്ടും പോകാൻ സാധിക്കുകയില്ല റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രാവശ്യം കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ആ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിലും അല്ലാതെയും അനവധി പ്രാവശ്യം കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഹബീബിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ആ റസൂലുള്ളാഹിനോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാവരെയും നീ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. إن شاء الله എല്ലാവരും വിനീതന് വേണ്ടി കുടുംബത്തിനോട് പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു നമ്മുടെ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.